ഹലോ ഗൈസ്, എല്ലാവർക്കും മല്ലു ട്രാവലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക്ക്ഡൗൺ ആയതിനാൽ തന്നെ എനിക്ക് പുറത്തു പോയി വീഡിയോ ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ മുമ്പ് റിവ്യൂ ചെയ്ത ട്രെയിനുകളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത് ഹംസഫർ എക്സ്പ്രസ്സിനെ കുറിച്ചാണ്. എന്താണ് ഹംസഫർ എക്സ്പ്രസ്? ഇന്ത്യൻ റെയിൽവേ രൂപകൽപ്പന ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാ ആധുനിക കാര്യങ്ങളുമുള്ള AC 3-tier സ്ലീപ്പർ ക്ലാസ് താമസ സൗകര്യമുള്ള പൂർണ്ണ പ്രീമിയം സേവനമാണ് ഹംസഫർ എക്സ്പ്രസ്. ഇതിൻ്റെ സേവനങ്ങളിൽ ദീർഘദൂര റൂട്ടുകൾ ഉൾപ്പെടുന്നു. ഹംസഫർ എക്സ്പ്രസ് ആദ്യമായി ഓടിത്തുടങ്ങുന്നത് 2016 December 16 ആണ്. ആദ്യ സർവീസ് ഗോരഖ്പൂർ നിന്നും ആനന്ദ് വിഹാർ ടെർമിനൽ വരെയാണ്. സാധാരണ AC 3-tier സ്ലീപ്പർ ക്ലാസ് നിരക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹംസഫർ എക്സ്പ്രസിൻ്റെ നിരക്ക് 15% മുതൽ 20% വരെ കൂടുതൽ ആണ്. നിലവിൽ ഹംസഫർ എക്സ്പ്രസ്സിന് 2 types കോച്ചുകൾ മാത്രമേ നൽകി വരുന്നുള്ളൂ, സ്ലീപ്പറും അതുപോലെ 3rd AC. നിലവിൽ ഇന്ത്യൻ റെയിൽവേയുടെ പക്കൽ 36 sets ഹംസഫർ ആണ് ഉള്ളത്. 2 sets IRCTC നടത്തി വരുന്നു. ഇനി ഹംസഫർ എക്സ്പ്രസിൻ്റെ പ്രത്യേകതകൾ എന്തെന്ന് നോക്കാം. മറ്റു ട്രെയിനുകളെ പോലെയല്ല ഹംസഫർ എക്സ്പ്രസ്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനിന് ഒത്തിരി പ്രത്യേകതകൾ ഉണ്ട്. മുമ്പത്തെ 3-tier AC സ്ലീപ്പർ റാക്കുകളേക്കാൾ കൂടുതൽ സുഖപ്രദമായ ബർത്തുകൾ ആണ് ഈ ട്രെയിനിന് ഉള്ളത്. കൂടാതെ വോയിസ് പ്രഖ്യാപനങ്ങളുടെ LED ഡിസ്പ്ലേകളിൽ വേഗതയും സ്റ്റേഷൻ വിവരങ്ങളും പ്രദർശിപ്പിക്കുന്നതിനായി കോച്ചിൻ്റെ ഓരോ അറ്റത്തും GPS അടിസ്ഥാനമാക്കിയുള്ള പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റം എന്നിവ ഉണ്ട്. യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി കമ്പാർട്ട്മെൻറ്റുകളിൽ സ്മോക്കിംഗ് അലാം ആൻഡ് CCTV ക്യാമറകൾ സജ്ജീകരിച്ചിരിക്കുന്നു. യാത്രക്കാർ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം സംരക്ഷിക്കാൻ ഓരോ കോച്ചുകളിലും ഭക്ഷണം ചൂടാക്കൽ അറയും റഫ്രിജറേറ്റിംഗ് ബോക്സും സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ യാത്രക്കാർക്കും റീഡിംഗ് ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഓരോ യാത്രക്കാർക്കും 110 VDC ഇലക്ട്രിക് പോർട്ടുകളും USB ചാർജർ പോർട്ടുകളും നൽകി വരുന്നു. ഇതിൽ എടുത്തു പറയേണ്ട കാര്യങ്ങൾ: സ്മോക്കിംഗ് അലാം, CCTV ക്യാമറകൾ, ബേബി ചേഞ്ചിങ് ടേബിൾ, അതായത് ബാത്റൂമിനകത്ത് തന്നെ കുട്ടികൾക്കുള്ള ഒരു ടേബിൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ടേബിൾ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളെ ടോയ്ലറ്റിന് അകത്ത് സുരക്ഷിതമായി നിർത്തുന്നു. നിലവിൽ കേരളത്തിലൂടെ 3 ഹംസഫർ എക്സ്പ്രസ് ആണ് സർവീസ് നടത്തുന്നത്. 1 കൊച്ചുവേളി ബാനസവാടി ഹംസഫർ, അതുപോലെ തിരുനെൽവേലി ഗാന്ധിധാം ഹംസഫർ, പൂനെ എറണാകുളം സ്പെഷ്യൽ ഹംസഫർ. തിരുനെൽവേലി ഗാന്ധിധാം ഹംസഫർ സഞ്ചരിക്കുന്നത് 2401 km എന്ന കണക്കിനാണ്. ഈ ട്രെയിനിന് 2240 മുതൽ 3900 വരെ ചാർജ് വന്നേക്കാം. ഈ ഹംസഫർ ആദ്യമായി ഓടിത്തുടങ്ങിയത് 2018 July 5 ആണ്. ഈ ട്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നത് വെസ്റ്റേൺ റെയിൽവേ ആണ്. തിരുനെൽവേലിയിൽ നിന്നും ഗാന്ധിധാം വരെ 16 stops ആണ് ഇന്ത്യൻ റെയിൽവേ ഈ ട്രെയിനിന് നൽകിയിട്ടുള്ളത്. ഈ ട്രെയിൻ ആകെ സഞ്ചരിക്കുന്നത് 45 മണിക്കൂർ എന്ന കണക്കിനാണ്. ഇത്രയുമാണ് ഹംസഫർ എക്സ്പ്രസ്സുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഒരിക്കൽ ഞാൻ ഹംസഫർ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഗോവയിൽ നിന്നും കോഴിക്കോട് വരെയാണ് ഞാൻ യാത്ര ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സർവീസ് തന്നെയാണ് ആ ഹംസഫർ എനിക്ക് നൽകിയത്. പൂനെ എറണാകുളം സ്പെഷ്യൽ ഹംസഫർ ആയിരുന്നു അത്. ആ ട്രെയിനിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യം ആ ട്രെയിനിൻ്റെ ഇൻറ്റീരിയൽ വർക്ക് തന്നെയാണ്. അത്യാവശ്യം 3rd AC നിന്നും അപ്ഗ്രേഡ് ചെയ്ത് 2nd AC എന്ന ഒരു സൗകര്യമാണ് എനിക്കതിൽ കിട്ടിയത്. കർട്ടൻ ഇല്ല എന്നൊഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിലും 2nd AC എന്ന ഒരു ഫീലിംഗ് എനിക്ക് ലഭിച്ചു. അത്യാവശ്യം നല്ല ഒരു റേറ്റിംഗ് തന്നെ ഞാൻ ആ ട്രെയിനിന് നൽകുകയും ചെയ്തു. നിങ്ങൾ ആ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ ഈ വീഡിയോക്ക് താഴെ ഞാൻ റിവ്യൂ ചെയ്ത ഹംസഫർ എക്സ്പ്രസ്സിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ഹംസഫർ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻ്റായി രേഖപ്പെടുത്തുക. താങ്ക് യു സോ മച്ച് ഫോർ ദ വാച്ച്.